ഹേ എവ്രിവൺ, വെൽക്കം ടു ഷാക്കി വ്ളോഗ്സ്. വൺസ് അഗെയിൻ ഷാക്കി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂനെയിൽ നിന്ന് നാട്ടിലെത്തി, നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമായി. ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാസർഗോഡൻ സോഷ്യൽ മീഡിയകളിൽ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു അണക്കെട്ടാണ്, ചെറിയ എന്ന സ്ഥലത്തുള്ള അണക്കെട്ട്. അപ്പം അവിടെ പോയിട്ട് ആ അണക്കെട്ട് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ബഷീർ ചേണ്ട്, ബഷ് വ്ളോഗ്സിലെ ബഷീർ ചേ. നമ്മുടെ ഈ ചാനലിൻ്റെ ലോഞ്ചിങ് വീഡിയോയിൽ ആദ്യം പരിചയപ്പെടുത്തുന്ന വ്യക്തി ബഷീർ ചേ ആയിരുന്നു. ബഷീർ ചേ, എന്തൊക്കെയുണ്ട്? നല്ല വിശേഷം. അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തി. ഇവിടെയാണ് വണ്ടിയൊക്കെ വെച്ചത്, ഇവിടെ വെച്ചിട്ടുണ്ട് വണ്ടി. പിന്നെ ഇവിടെ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഒരുപാട് ആൾക്കാർ, ഒരുപാട് വണ്ടിയുണ്ട് ഇവിടുന്ന് താഴെ വരെ. പിന്നെ ഇവിടുന്ന് താഴെ ഇറങ്ങിയിട്ടാണ് പോണത്. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള സ്ഥലം പറയുകയാണെങ്കിൽ, നമ്മൾ കാസർഗോഡ് നിന്ന് വിദ്യാനഗർ റൂട്ടിൽ വന്നു. വിദ്യാനഗർ ടു സീതാങ്കുളി വന്നു. സീതാങ്കുളിയിൽ നിന്ന് നേരെ പുത്തികെ പെർള റോഡിലൂടെ നിങ്ങൾ വന്ന ഷേണി എത്തും. ഷേണി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഫ്രണ്ട് പോയാൽ ഷേണി ചർച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ ചർച്ചിൽ നിന്ന് നിങ്ങൾ ലെഫ്റ്റാണ് എടുക്കേണ്ടത്. കുറച്ചും കൂടി സ്ട്രെയിറ്റ് വന്നാൽ ഈ സ്ഥലത്തോട്ട് എത്താം. രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് എന്ന് ഞാൻ പറയാനുള്ളൂ. ഒരുപാട് ഫാമിലീസ് ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട്. നല്ല ആൾക്കാരുണ്ട് ഇവിടെ. Thank you.
വേറൊരു കാര്യം ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അതായത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആ കാണുന്ന സ്ഥലം കർണാടകയാട്ടോ. അല്ലേ ശരിക്ക നമ്മൾ ഇതുവരെ ഉള്ളൂ കേരളവും കാസർഗോഡൊക്കെ, പിന്നെ അവിടെ പോയ റോമിംഗ് ആണ്, കർണാടകയാണ് നേരെ ഓപ്പോസിറ്റ്. ആ സൈഡ് കാണുന്ന ആ സ്ഥലങ്ങൾ മാത്രം. അപ്പോൾ നേരൊക്കെ ഇരുട്ടി തുടങ്ങി, നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് ഞാനും ബഷീർ ജയും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ഇനി അടുത്ത വ്ളോഗുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വ്ളോഗും പുതിയ സ്ഥലവുമായി കാണും വരേക്കും ബൈ.